എല്ലാവർക്കും നമസ്കാരം. വേദിയിലും സഹസ്രമുള്ള ആദരണീയ അതിഥികളെ, മറ്റ് ബഹുമാന്യരെ, പ്രിയപ്പെട്ട ഡെലിഗേറ്റ്സ്, മാധ്യമ സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെ 28-ാമത് ചലച്ചിത്ര മേള ഇന്നിവിടെ സമാപിക്കുകയാണ്. മത്സരവിഭാഗത്തിലും മറ്റുമൊക്കെയായി എണ്ണം പറഞ്ഞ 81 രാജ്യങ്ങളിൽ നിന്നുള്ള 175-ഓളം ചലച്ചിത്രങ്ങൾ ഉണ്ടായി എന്നുള്ളത് ഈ മേളയുടെ മാറ്റു കൂട്ടുകയാണ്. നേരത്തെ മേയറായിരിക്കുമ്പോഴും MLA ആയിരിക്കുമ്പോഴും ഒക്കെ ഈ മേളയുടെ വിവിധ തലങ്ങളിൽ പങ്കെടുക്കാനുള്ളൊരു അവസരം ലഭിച്ച ഒരാളാണ് ഞാൻ. ഇന്ത്യയിൽ തന്നെ നടക്കുന്ന മറ്റ് മേളകളിൽ നിന്നും നമ്മുടെ മേളയെ വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ ജനകീയ പങ്കാളിത്തമാണ്. ആ ജനകീയ പങ്കാളിത്തമാണ് ഈ മേളയുടെ ഏറ്റവും വലിയ ഉൾക്കാമ്പും ഉൾക്കരുത്തുമായി നിലകൊള്ളുന്നത്. തീർച്ചയായിട്ടും ഡെലിഗേറ്റ്സിനെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദനം രേഖപ്പെടുത്തുകയാണ്. ഈ നഗരത്തിന്റെ യശസ് അടക്കം ഉയർത്തിപ്പിടിക്കാൻ ഈ മേളയിലൂടെ നമുക്ക് സാധിച്ചു എന്നുള്ളത് എല്ലാവർക്കും അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്. ആ ഒരു പാരമ്പര്യം ഉയർത്തിപ്പിടിച്ച് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ നവകേരള സദസ്സിന്റെ ഭാഗമായതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് എത്തിച്ചേരാത്തത്. അപ്പൊ അവരുടെയൊക്കെ ഒരു വലിയ പിന്തുണ നമുക്കുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു മേള വളരെ കൃത്യമായി നമുക്ക് നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ചലച്ചിത്ര അക്കാദമിക്ക് ആവശ്യം വേണ്ടുന്ന എല്ലാ പിന്തുണയും അവരുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്. ഇതിന്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നവരെ കുറിച്ചൊക്കെ നേരത്തെ ഇവിടെ ചെയർമാൻ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പൊ അത്തരം ഒരു കൂട്ടം ആളുകളുടെ ഒരു വലിയ പരിശ്രമമാണ് ഈ മേളയുടെ ഏറ്റവും വലിയൊരു വിജയം. ആ ഒരു കൂട്ടായ്മയ്ക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അധ്യക്ഷ പ്രസംഗം ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.